ഹലോ, അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു പെരുന്നാൾ കണ്ടു. അപ്പോൾ അടുത്ത വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. ഇതൊരു സെറ്റാണ്, 5 ആനയായിട്ടുള്ളൊരു സെറ്റ്. പിന്നെ കുറേ സെറ്റുകളുണ്ട്. നമ്മൾ പള്ളിയുടെ അവിടേക്കും ഒന്നും പോയില്ല, നമ്മൾ വീടിൻ്റെ അവിടേക്ക് വരുന്ന വഴിയിലുള്ള മാത്രം വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ചെറുതായാലും കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളുകളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ പെരുന്നാളാണ് കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോണ വഴിയിൽ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോണിൻ്റെ പൗച്ചിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഞാനും ഉണ്ണി ഓടിയിട്ട് തുറന്ന് നോക്കുമായിരുന്നു. അപ്പോൾ സാധാരണ ഒരു പൗച്ചായിരുന്നു കേട്ടോ, ഗ്ലാസ് ടൈപ്പ്, പുറത്തേക്ക് നമുക്ക് കാണുന്ന വിധത്തിലുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ, ബൈ.